ഒരു മാർക്കറ്റിൽ ഐടി കമ്പനികളുടെ റിസൾട്ടുകളൊക്കെ നമ്മൾ സസൂക്ഷ്മം വിവരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ റവന്യൂ ഗ്രോത്ത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്ത് ജിയോഗ്രഫിക്കലി എത്ര എങ്ങനെയാണ് കമ്പനികളുടെ ഒരു വരുമാനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി. പക്ഷേ ഈ രണ്ട് കമ്പനികളും ഇന്നലെ നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട അനൗൺസ്മെൻ്റ് എന്ന് പറയുന്നത് AI റിലേറ്റഡ് ആയിട്ടുള്ളതായിരുന്നു. അതായത് തങ്ങളുടെ കമ്പനികൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഏറ്റവും വേഗതയിൽ അഡോപ്റ്റ് ചെയ്യാനായിട്ട് റെഡിയാണ് എന്നുള്ള സൂചനകൾ, അതുകൂടാതെ അവർ കൈവരിച്ച പുതിയ ഡീലർഷിപ്പുകളൊക്കെ തന്നെയാണ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാനിരിക്കുന്ന വിപ്രോ AI 360 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നുവെന്നും അതിനുവേണ്ടി അടുത്ത 3 വർഷത്തിലേക്ക് $1 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ എംപ്ലോയീസിനും AI ട്രെയിൻഡ് ആക്കുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിനു മുൻപ് ഇൻഫോസിസും TCSഉം അവരുടെ 2023 ആനുവൽ റിപ്പോർട്ടിലും ഇത്തരം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എംപ്ലോയീസിനെല്ലാം തന്നെ AI ട്രെയിനിങ് നൽകുമെന്ന്. സോ എന്താണ് ഈ ഒരു ജനറേറ്റീവ് AIയിലൂടെ IT കമ്പനികൾ ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് ഓരോ IT കമ്പനികളിലും ഓരോ അനൗൺസ്മെൻറ്റുകളിലും ഓരോ മീറ്റിങ്ങുകളിലും AI പാർട്ട്ണർഷിപ്പുകളും AI ടൂൾസും അനൗൺസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഒരിക്കലും പുതിയൊരു കാര്യമല്ല. ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ 3rd phase ജനറേറ്റീവ് AI ആണ് ഇപ്പോൾ പ്രധാനമായിട്ടും കമ്പനികളൊക്കെ തന്നെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് കാണാം. ആദ്യമായി 1940കളിലാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഏതാനും ചില അഡ്വാൻസ് ഫോംസ് നമ്മൾ കടന്നു തുടങ്ങുന്നത്. പക്ഷേ 1955 ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊരു ടേം തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. പിന്നീട് ഒരു തുടർച്ചയായിട്ടുള്ളൊരു ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു AIയുടെ ടെക്നോളജി മനസ്സിലാക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന അലക്സ പോലുള്ള കാര്യങ്ങൾ, മറ്റ് വോയിസ് ടൂൾസുകളൊക്കെ തന്നെ ജനറേറ്റീവ് AIക്ക് എക്സാമ്പിളാണ് എന്ന് കാണാം. 2020 GPT-3 എന്നൊരു ടൂളുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. 2020 May ഇത് കൊണ്ടുവന്നത് എന്ന് വിശ്വസിക്കുന്നു. അതുകൂടാതെ അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ഫോമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ChatGPT എന്ന് പറയുന്നത് ഒരു മാൻലൈക്ക് കോൺവെർസേഷൻസ് ആണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. ഇവൻ സ്റ്റോക്ക് റെക്കമെൻഡേഷൻസ് വരെ ChatGPTയുടെ സഹായത്തോടെ ലഭ്യമാക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ റീസെൻ്റായിട്ടൊക്കെ ഒരുപാട് വാട്സപ്പ് ഫോർവേഡ്സ് ഒക്കെ വരുന്നുണ്ട്. അതായത് AI ടൂൾസ് ഉപയോഗിച്ച് നിങ്ങൾക്കും സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താം എന്നൊക്കെ പറഞ്ഞു. സോ അത്രമാത്രം ഒരു ഇൻഫ്ലുവൻസ് AI ടൂൾസ് നമുക്കിടയിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ജനറേറ്റീവ് AIയുടെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ നെറ്റ്വർക്ക്സ് ഐഡൻറ്റിഫൈ ചെയ്ത്, അതായത് പാറ്റേൺസും സ്ട്രക്ചേഴ്സും ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു പുതിയ ഒറിജിനൽ കണ്ടൻറ്റ് രൂപപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴും അതിൻ്റെ ഒരു എക്സിസ്റ്റിംഗ് ഡാറ്റ ഉപയോഗിച്ച് തന്നെയാണ് ഈ ഒരു പുതിയ ഒറിജിനൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ജനറേറ്റീവ് AI ശ്രമിക്കുന്നത് എന്ന് കാണാം. പ്രധാനപ്പെട്ട ലാംഗ്വേജ് മേഖലയിൽ നോക്കുകയാണെങ്കിലും അതുപോലെ വിഷ്വൽ ഓഡിയോ മേഖലയിലൊക്കെ തന്നെ ജനറേറ്റീവ് AIയുടെ യൂസ് കേസസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ജീൻ സീക്വൻസിങ് കോഡ് ഡെവലപ്മെൻറ്റ് SA റൈറ്റിംഗ് മുതലായ മേഖലയിലൊക്കെ തന്നെ ഈ ഒരു ജനറേറ്റീവ് AIയുടെ കടന്നു വരവ് കാണാൻ സാധിക്കുന്നു. അതുപോലെ മറ്റൊരു ഏറ്റവും വലിയ പ്രധാന പ്രത്യേകത എന്നത് ഇമേജസ്, 3D മോഡൽസ്, ഡിസൈൻസ് ഒക്കെ നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് മൈക്രോസോഫ്റ്റിൻ്റെ ബിങ് പോലുള്ള സോഫ്റ്റ്വെയർസിലൊക്കെ തന്നെ നമുക്ക് ഇത്തരം സേവനങ്ങൾ ലഭ്യമാണ് എന്ന് കാണാം. അതുകൂടാതെ വോയിസ് ജനറേഷൻ, മ്യൂസിക് ജനറേഷൻ ഒക്കെ തന്നെ ഈ ഒരു AI ടൂൾസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് കാണാം. സോ അതായത് നമ്മുടെ ഡേ ടു ഡേ ലൈഫ് മുതൽ വലിയ ടെക് കമ്പനികളുടെ സർവീസസ് വരെ ഈ ഒരു AI കേന്ദ്രീകൃതമായി മാറാൻ തുടങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ വെദർ പ്രഡിക്ഷൻസ്, കാലാവസ്ഥ പ്രവചനങ്ങളൊക്കെ തന്നെ AI നടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴുള്ളതിലും കൂടുതൽ ഒറിജിനേറ്റായിട്ട്, കൂടുതൽ അക്യുറേറ്റായിട്ട് ഇത്തരം റിസൾട്ടുകളൊക്കെ തന്നെ നൽകാൻ സാധിക്കുമെന്നാണ് AI ഉപയോഗിച്ച് ട്രൈ ചെയ്യുന്നത്. അതുകൂടാതെ ഏറ്റവും റീസെൻ്റായിട്ട് വന്ന മക്കൻസിയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം ഗ്ലോബൽ ഇക്കണോമിയിൽ ഒരു വൻ മാറ്റമായിരിക്കും AI കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അവരൊരു 80% ഗ്ലോബൽ വർക്ക് ഫോഴ്സിനെ അനലൈസ് ചെയ്തിട്ട് നടത്തിയ ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് ജനറേറ്റീവ് AIക്ക് 2043 വരെ $2.6 trillion മുതൽ $4.4 trillion വരെ ഒരു ആനുവൽ റവന്യൂ ആയിട്ട് ഓരോ രാജ്യത്തിനും നൽകാനായിട്ട് സാധിക്കും എന്നാണ്. ഈയൊരു ജനറേറ്റീവ് AIയുടെ മറ്റൊരു പ്രത്യേകത എന്ന് കൂടുതൽ ഓട്ടോമേഷൻ ഗ്ലോബൽ ആക്ടിവിറ്റീസിലേക്ക് പകർന്നു നൽകാനായിട്ട് ഇതിന് സാധിക്കുമെന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇൻറ്റൻസീവായിട്ടുള്ളൊരു കടന്നു വരവ് 2030 ഇടയിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലരും ഭയപ്പെടുന്നത് ജനറേറ്റീവ് AI അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ടൂൾസുകൾ കടന്നു വരുന്നതോടും തങ്ങളുടെ ജോലികൾ റീപ്ലേസ് ചെയ്യപ്പെടുമെന്നും. അവിടെ പറയാനുള്ള മറ്റൊരു കാര്യം ഇത്തരം ടൂൾസൊക്കെ തന്നെ എങ്ങനെ നമ്മുടെ ജോലിയിൽ നമ്മളെ കൂടുതൽ അഡ്വാൻസ് ആക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളെ അപ്ഡേറ്റ് ആക്കുന്ന രീതിയിൽ
ഉപയോഗിക്കാമെന്ന് പഠിക്കുന്നിടത്താണ് ഓരോരുത്തരും മിടുക്കുക എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രൊഡക്ടിവിറ്റിയാണ്. ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന, ക്ഷമിക്കണം, നാലോ അഞ്ചോ ആൾക്കാർക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരൊറ്റ വ്യക്തിക്കും ജനറേറ്റീവ് എ ഐ ടൂൾസ് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവിടെ ഒരു പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കും എന്ന് കാണാൻ സാധിക്കും. സോ അത്തരം ഫാക്ടേഴ്സാണ് അഡോപ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു പ്രൊഡക്ഷനെ ബാധിക്കാതെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ ഈ ഒരു എ ഐ ടൂൾസ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. സോ 2043 ഓരോ വർഷത്തിലും 0.1% മുതൽ 0.6% വരെ ഒരു പ്രൊഡക്ടിവിറ്റിയുടെ വർധനവ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണാം. ഇനി ഐ ടി കമ്പനീസിലേക്ക് ഇത് എങ്ങനെയാണ് സ്വാധീനിക്കുക എന്നാണ് നമുക്ക് നോക്കാം. നമ്മൾ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് വിപ്ലവയുടെ കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോ ഐ ടി കമ്പനികൾ സേവനങ്ങൾ നൽകുന്ന, സോഫ്റ്റ്വെയർ സർവീസസ് നൽകുന്ന ഏതാനും ചില കമ്പനികളുണ്ട്. സോ അവയ്ക്ക് കൂടുതൽ എ ഐ സെൻട്രിക് ആയിട്ടുള്ള സർവീസസ് നൽകാനായിട്ടാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ബാങ്കിങ് മേഖലയിലെ കമ്പനികൾക്ക്, പ്രത്യേകിച്ച് ലൈഫ് സയൻസ് ഹെൽത്ത് കെയർ മേഖലയിലെ കമ്പനികളിലൊക്കെ ഒരു വമ്പൻ ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും ഒരു എ ഐ ടൂൾസ് വരുന്നതിലൂടെ നൽകാൻ സാധിക്കുക. കൂടുതൽ വേഗത്തിൽ രോഗങ്ങൾ തിരിച്ചറിയാനും മരുന്നുകൾ കണ്ടുപിടിക്കാനും ജനറേറ്റ് ചെയ്യാനൊക്കെ തന്നെ എ ഐ ടൂൾസ് ഹെൽപ്പ് ചെയ്യും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൂടെ ഇൻഫോസിസ്, റോബോട്ടിക് പ്രോസസ്, ഓട്ടോമേഷൻ, എ ഐ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുന്ന കമ്പനികൾ എന്നിവയുമായിട്ടും ചേർന്ന് സഹകരിക്കുന്നതായിട്ട് റീസെൻ്റായിട്ട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എ ഐ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുന്ന കമ്പനികളുടെ പങ്കാളിത്തത്തിലൂടെ റെഡി ടു യൂസ് എ ഐ മോഡൽസ്, അതായത് കാര്യമായി വർക്ക് ചെയ്യേണ്ടി വരാത്ത, നമുക്ക് ഈസിലി അവൈലബിൾ ആക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള എ ഐ ടൂൾസ് നമ്മുടെ വർക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിലോ ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് അവരുടെ കമ്പനികൾക്കും അവരുടെ ക്ലയൻസിനും നൽകാനായിട്ട് സാധിക്കും. TCSM തങ്ങളുടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച് ജനറേറ്റീവ് എഐയുടെ എക്സ്പെരിമെന്റേഷൻ കമ്പനി സജ്ജമാണ് എന്ന് തന്നെയാണ്. കൂടാതെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ എംപ്ലോയീസിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും നൽകുന്നുവെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ TCS ആ ഒരു സമയത്ത് നടത്തിയിട്ടുള്ള ഒരു ഗ്ലോബൽ സർവേ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് അടുത്തൊരു 2 വർഷത്തേക്ക് 75% റെസ്പോണ്ടൻസ് സൂചിപ്പിക്കുന്നത് അടുത്തൊരു 2 വർഷത്തിലേക്ക് AI ഒപ്പം തന്നെ മെഷീൻ ലേണിംഗ് ക്യാപ്പബിലിറ്റീസും കടന്നു വരുമെന്നാണ്. അതുകൂടാതെ ഇത്തരമൊരു ക്യാപ്പബിലിറ്റീസ് ഇൻക്രീസ് ചെയ്യാനായിട്ട് TCS നടത്തിയ സർവേയിൽ 78% റെസ്പോണ്ടൻസും പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ ഈ TCS, ഇൻഫോസിസ് അടക്കമുള്ള വമ്പൻ കമ്പനികൾ ഈ ഒരു AI ഡെവലപ്മെൻ്റ് ഏത് സ്റ്റേജിൽ വരെ എത്തിയിട്ടുണ്ട് എന്ന് കാണാം. സോ ഇൻഫോസിസ് പറയുന്നത് തേർഡ് വേവ് ഓഫ് ജനറേറ്റീവ് AI ഇവല്യൂഷനാണ്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു ഇത് ജനറേറ്റീവ് AIയുടെ തേർഡ് ഫേസ് ആണ്. ആ ഒരു ഫേസിലേക്കാണ് ഇപ്പോൾ കമ്പനികളൊക്കെ തന്നെ റഷ് ചെയ്യുന്നത് ഇതൊക്കെ അഡോപ്റ്റ് ചെയ്യാനായിട്ട്. ഇൻഫോസിസ് ഇപ്പോൾ ഏതാനും ചില ഒരു AI സേവനങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് തോപ്പസ് ആണ്. അതായത് ഗ്ലോബൽ എൻ്റർപ്രൈസസിനൊക്കെ തന്നെ ജനറേറ്റീവ് AI യൂസ് ചെയ്ത് ബിസിനസ് വാല്യൂ വർദ്ധിപ്പിക്കാൻ ഈ ഒരു ടൂൾ സഹായിക്കുമെന്ന് കാണാം. അതുകൂടാതെ ഇതുവരെയിലും ഏകദേശം 12,000-ലധികം AI യൂസ് കേസസ് ഇൻഫോസിസ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. TCSന്റെ ഭാഗത്തുനിന്നുള്ള ഏതാനും ചില 2 AI ടൂൾസ് കൊഗ്നിക്സും അതുകൂടാതെ മാസ്റ്റർ ക്രാഫ്റ്റുമാണ്. കൊഗ്നിക്സ് ഒരു തരത്തിൽ ഒരു AI ഡ്രിവൺ ഹ്യൂമൻ മെഷീൻ കൊളാബറേഷൻ സ്യൂട്ടാണ്. മാസ്റ്റർ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ജാവാസ്ക്രിപ്റ്റ് കോഡ് മുതലായിട്ടുള്ള ഓട്ടോമേറ്റഡ് ജനറേഷന് വേണ്ടിയിട്ടുള്ളൊരു ടൂളുമാണ്. സോ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഇമ്പാക്ട് TCS അല്ലെങ്കിൽ ഇൻഫോസിസ് അടക്കമുള്ള IT കമ്പനികളിൽ കൊണ്ടുവരുന്നത് ഒന്ന് അവരുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന് AI സെൻട്രിക്കായിട്ടുള്ള സേവനങ്ങൾ കമ്പനികൾക്ക് നൽകാനായിട്ട് സാധിക്കുമെന്നാണ്. അത് കൂടാതെ TCS ഗൂഗിളുമായിട്ട് ഒരു AI പാർട്ണർഷിപ്പിനായിട്ട് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ടെക് മഹീന്ദ്ര സൂചിപ്പിക്കുന്ന അവരൊരു ഓൺ AI ടെക്നിക്ക് ഡെവലപ്പ് ചെയ്യുമെന്നാണ്. ഇൻഫോസിസിൻ്റെ സൂചിപ്പിച്ച ഒന്ന് തോപ്പസ് തന്നെയാണ്. വിപ്രോയും എംഫോസിസും AIക്ക് വേണ്ടി ഗൂഗിൾ പാർട്ണർഷിപ്പുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കാണാം. HCLTech കാര്യം വ്യത്യസ്തമല്ല. കൂടുതൽ പാർട്ണർഷിപ്പുകൾ ഗൂഗിൾ ക്ലൗഡുമായിട്ട് ചേർന്ന് നടത്താനായിട്ടും ഒപ്പം തന്നെ മൈക്രോസോഫ്റ്റുമായിട്ടും കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കാണാം. സോ വരുന്നൊരു മാസങ്ങളിലേക്ക് ഇന്ത്യൻ IT കമ്പനികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എത്രമാത്രം സ്പീഡിൽ ജനറേറ്റീവ് AIയുടെ ഒരു യൂസ് കേസസ് അല്ലെങ്കിൽ ജനറേറ്റീവ് AI കമ്പനിയുടെ ഒരു സർവീസിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. TCSും ഇൻഫോസിസും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഒരു റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഒരു വർഷത്തിൽ കാര്യമായ തിരിച്ചൊരു IT കമ്പനികളുടെ കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ട എന്ന് കാണാം. IT സ്റ്റോക്സ് അതിനോട് റിയാക്ട് ചെയ്യുന്നത് എൻ്റയർലി ഡിഫറെൻറ്റ് വേയിലാണെന്ന് ആദ്യം മനസ്സിലാക്കുക. കാരണം കഴിഞ്ഞ ഏപ്രിലിൽ ഒരു റിസൾട്ടുകൾക്ക് ശേഷം ശക്തമായ ഇടിവ് നേരിട്ട് ഇപ്പോൾ വാല്യുവേഷൻ ബേസിസിൽ വളരെ ചീപ്പായിട്ടാണ് ഈ കമ്പനികളുടെ ഓഹരികൾ മാർക്കറ്റിൽ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം IT കമ്പനികൾക്ക് ഒരു മാക്രോ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഇപ്പോഴും ഡിമാൻഡ് വളരെ വീക്കനായി തന്നെയാണ് നിലനിൽക്കുന്നത്. 2024 സെക്കൻഡ് ഹാഫിലേക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാണ് എന്നാണ് ആദ്യം കമ്പനികൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്തരമൊരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നാണ് ഈ ആദ്യപാദ ഫലങ്ങൾ നമുക്ക് നൽകുന്ന സൂചനകൾ. പക്ഷേ ഇത്തരമൊരു തിരിച്ചറിവ് നടത്തുമ്പോൾ അതിൽ ഏറ്റവും അധികം IT കമ്പനീസിനെ ലീഡ് ചെയ്യാൻ പോകുന്നത് AI ആണെന്ന കാര്യത്തിൽ സംശയമില്ല.